ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അയച്ച് പണിയാൻ പോകുന്നത് ഈ കാറാണ്. ഇതൊരു ടോയ്സ് കാറാണ്. ഇത് വർക്കിംഗ് അല്ല. ഇതിനെന്താണ് കുഴപ്പം, എന്തുകൊണ്ടാണ് അത് വർക്ക് ചെയ്യാത്തതെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അയച്ചു പണിയാം. ഈ കാറിൻ്റെ ബാറ്ററി മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്ന ഈ സീറ്റിൻ്റെ അടിയിലാണ്. നമുക്ക് ആദ്യം ഇതൊന്ന് അയച്ചെടുക്കാം. സീറ്റിൻ്റെ സ്ക്രൂ എല്ലാം നമ്മൾ ഊരിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാറ്ററി വരുന്ന ഭാഗം. ഇതിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ ഇത് കുട്ടികൾ പരപ്പെടുത്ത ലക്ഷണമുണ്ട്. അപ്പം എന്താണ് ഇതിൻ്റെ കുഴപ്പം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതെന്തുകൊണ്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മൊത്തം പൊളിച്ചിട്ടുണ്ട്. ഈ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് മൾട്ടിമീറ്റർ വെച്ചിട്ട്. ഇത് 6 വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. ഇതിൽ വെറും 11 പോയിൻ്റൊക്കെ കാണിക്കുന്നുള്ളൂ. നമുക്ക് ആദ്യം ചാർജുള്ളൊരു ബാറ്ററി വെച്ച് നോക്കിയിട്ട് വേണം ഇതിൻ്റെ ബാക്കിയുള്ള കുഴപ്പങ്ങൾ എന്താണെന്ന് നോക്കാൻ. ഒരു ബാറ്ററി എടുത്ത് വെച്ച് നോക്കാം. ഇവിടെ ഞാൻ വേറൊരു ബാറ്ററി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് 6 വോൾട്ട് ബാറ്ററി തന്നെയാണ്, 10 AH ബാറ്ററിയാണെന്നേ ഉള്ളൂ. അതിൻ്റെ മുമ്പ് നമ്മൾ ഈ ഫീസ് ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കണം. ഇതിൻ്റെ സേഫ്റ്റി ഫീസിന് എന്തോ കുഴപ്പമുണ്ടോ, പൊട്ടിപ്പോയിട്ടുണ്ടോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ എക്സ്ട്രാ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഊരി എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് എൻ്റെ കയ്യിൽ മൾട്ടിമീറ്റർ ഉള്ളതിനോട് ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യുന്നതുള്ളൂ. കറക്റ്റാണ്, ഫീസിന് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഈ ബാറ്ററി ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കാം. ഇതിൽ ഞാൻ ഇപ്പം വേറെ ബാറ്ററി വെച്ച് കൊടുത്തു. ഇത് വർക്കിംഗ് അല്ല സംഭവം. ആക്സിലറേറ്ററും സ്വിച്ചെല്ലാം നമ്മൾ മാറ്റി കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വർക്കിംഗ് അല്ല. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഒന്ന് ജസ്റ്റ് മോട്ടറിലേക്ക് കൊടുത്തിട്ട് മോട്ടർ വർക്കിംഗ് ആണോ നോക്കാം. അല്ലെങ്കിൽ ഈ സ്വിച്ചിൻ്റെ ഭാഗങ്ങളൊക്കെ അയച്ച് നോക്കേണ്ടി വരും. ബാറ്ററിയിൽ ഞാനിപ്പോൾ ഇവിടെ 2 വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മോട്ടറിൽ ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കാം വർക്കാവുന്നുണ്ടോ എന്നുള്ളത്. മോട്ടർ വർക്കിംഗ് ആണ്. 2 വശത്തേക്ക് മോട്ടർ വർക്കാവുന്നുണ്ട്. 2 വശത്തേക്കും മോട്ടർ വർക്കാവുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വരുന്ന എന്തോ ഒരു ലൈനിൽ മിക്കവാറും ഈ സ്വിച്ചിൽ, ഈ 2 സ്വിച്ചിൽ എവിടെയോ അതിനെന്തോ പ്രശ്നം ഉണ്ടാവും. അത് നമ്മൾ അയച്ചിട്ട് നോക്കാം. ഇതിൻ്റെ സ്വിച്ച് അയക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ക്രൂ ഒക്കെ ഒന്ന് അയച്ചെടുക്കണം. ഇതിലിവിടെ ഫുള്ള് വയറുകൾ, ഈ ലൈറ്റിൻ്റെ വയറുകളൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. കുട്ടികൾ അത്യാവശ്യം ഒന്ന് പരപ്പെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സ്ക്രൂ ഒന്ന് അയച്ചിട്ട് അതിൻ്റെ സ്വിച്ച് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്താണ് ഇതിൻ്റെ കുഴപ്പം എന്നുള്ള സ്വിച്ചിൻ്റെ ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. 2 സ്ക്രൂ നമ്മൾ അയച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതിൽ 2 സ്ക്രൂ മാത്രമല്ല ഉള്ളത്. ഇവിടെ ഈ ആക്സിലേറ്റർ വരുന്ന ഭാഗത്ത് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഇതുകൂടെ ഒന്ന് അയച്ചാലേ ഉള്ളൂ നമുക്ക് ആ കവറ് കിട്ടുള്ളൂ. ഇപ്പോൾ അത് നമ്മൾ അയച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് പൊക്കിയെടുക്കാം. ഇതിൻ്റെ അകത്തെ കണ്ടീഷൻ ഇതാണ്. മൊത്തം നാശമായിട്ടുണ്ട്. അപ്പോൾ ഈ ബോർഡ് മൊത്തം നാശമായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അത് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുള്ളതാണ്. മെല്ലെ ഇളക്കിയെടുത്തിട്ട് അതിൻ്റെ വയറ് നോക്കിയിട്ട് ഷോൾഡർ ചെയ്യാൻ പറ്റുമോ നോക്കണം. അല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഈ ബോർഡ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ സൗണ്ട് സിസ്റ്റത്തിനുള്ളതാണ്. അപ്പോൾ ഏതായാലും ഈ സ്പീക്കറെല്ലാം നാശമായിട്ടുണ്ട്. പിന്നെ ഇത് ഇതിൽ വെച്ചിട്ട് കാര്യമില്ല. അത് നമ്മൾ ഒഴിവാക്കുക ചെയ്യുന്നത്. ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം, ആ ലൈറ്റ് സിസ്റ്റം വരുന്ന ബോർഡ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ഇതിൻ്റെ ആക്സിലേറ്റർ അയച്ചിട്ടുണ്ട്. ആക്സിലേറ്ററിൻ്റെ ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം, ഞാൻ വരണ്ടി പോക്കിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു കരിമാതിരി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഫ്രണ്ടിലോട്ട് ഇത് പോകുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട് മോട്ടർ. പക്ഷെ ഇതിൻ്റെ റിവേഴ്സ് കിട്ടുന്നില്ല. ഈ റിവേഴ്സ് ഇതിപ്പോൾ ഫ്രണ്ടിലേക്ക് പോകും, പക്ഷേ ഇതിൻ്റെ റിവേഴ്സ് കിട്ടാത്തൊരു പ്രശ്നം ഇതിനുണ്ട്. ഇപ്പോൾ നമ്മളിത് റിവേഴ്സിലേക്ക് ഇട്ടു, പക്ഷെ ഇത് വർക്കാവുന്നില്ല. അതുപോലെ ഫ്രണ്ടിലേക്ക് ഇട്ടാൽ ക്ലിയർ ആയിട്ട് ഇത് വർക്കാവുന്നുണ്ട്. ഇനി നമുക്ക് ഈ സ്വിച്ച് ഒന്ന് ജസ്റ്റ് നോക്കണം, എന്താ ഈ സ്വിച്ചിൻ്റെ കുഴപ്പം. സ്വിച്ച് കംപ്ലൈൻ്റ് ആണെങ്കിൽ ഇത് മാറ്റി കൊടുക്കേണ്ടി വരും. സ്വിച്ചിൻ്റെ വയറെല്ലാം നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി സ്വിച്ച് നമുക്ക് എടുത്ത് മാറ്റണം. അതുപോലെ ഈ പവർ സോക്കറ്റ്, ഇപ്പോൾ ചാർജർ കൊത്തുന്ന സോക്കറ്റ് റസ്റ്റ് പിടിച്ചിട്ടുണ്ട്. അതുകൂടെ നമ്മൾ ഒന്ന് അയച്ചെടുക്കണം. ഈ ചാർജിങ് സോക്കറ്റ്
മൊത്തമായിട്ട് ഒരു ഭാഗം റസ്റ്റ് വന്നിട്ട് മൊത്തം നാശമായി പോയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഈ സ്വിച്ച് ഒന്ന് റിപ്പയർ ചെയ്യാൻ പറ്റുമോ നോക്കുകയാണ് നമ്മൾ. ഇതൊന്ന് അയച്ചെടുക്കാം. ഈ കാണുന്ന ഈ റെഡ് പോയിന്റ് ഇതാ ഇവിടെ വെച്ച് ഇങ്ങനെ ചെറുങ്ങനെ തിക്കി കൊടുത്തിട്ട് ഇത് മെല്ലെ അയച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ശരിക്കും തിക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മെല്ലെ ഈ ടോപ്പ് ഒന്ന് ഊരിയെടുത്താൽ ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ കണ്ടീഷൻ. ഫുള്ളൊരു കരി പോലെ കിടക്കുന്നുണ്ട്. ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം. അതുപോലെ ഇതിൻ്റെ ഈ സെൻറ്റർ വരുന്ന ഭാഗത്തും ഈ റെഡ് ഇതിൽ ഇവിടെ ഈ ബോളിൻ്റെ അവിടെയും നന്നായി കരി പിടിച്ചിട്ടുണ്ട്. ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. ഇത് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ കിട്ടാണ്ടിരുന്നത് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ സംഭവം എടുത്തപ്പം ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം ഫുള്ള് പൊടിയോ എന്തൊക്കെയോ പിടിച്ചിരിപ്പുണ്ട്. ഇതൊക്കെ ഒന്ന് ശരിക്കും ക്ലീൻ ചെയ്തിട്ട് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് സ്വിച്ചിൻ്റെ ഉൾവശം നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ മറ്റ് പാർട്സുകൾ നമ്മൾ കറക്റ്റ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം അതുപോലെ തന്നെ നമ്മൾ റീസെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ സ്വിച്ചിൻ്റെ പ്രവർത്തനം ഈ രണ്ട് സംഭവങ്ങളാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ആകുന്നതിനനുസരിച്ചാണ് ഇത് ഈ കാലുകൾ മാറിയിട്ട് ഇതിൻ്റെ കണക്ഷൻ വരിക. സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരുന്നത് ഈ സംഭവം വെച്ചിട്ടാണ്. ഇനി നമുക്കതിൻ്റെ ടോപ്പ് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സ്വിച്ച് നമ്മൾ അയച്ചതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കാറിലൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ സ്വിച്ച് നമ്മൾ കറക്റ്റ് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. വയറുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നോക്കാം. നേരത്തെ ഫ്രണ്ടിലേക്ക് മാത്രമായിരുന്നു, ഇപ്പോൾ ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ട്. റിവേഴ്സിലേക്ക് ഇട്ടു, റിവേഴ്സിലും ഓടുന്നുണ്ട്. ഇപ്പോൾ സ്വിച്ച് നമ്മൾ റിപ്പയർ ചെയ്ത് ക്ലിയർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ സോക്കറ്റാണ് നമുക്കൊരു പ്രശ്നം. ഇതും കൂടെ ഒന്ന് മാറ്റണം. അതുപോലെ ഈ ബാറ്ററി പുതിയൊരു ബാറ്ററിയും വെച്ച് കൊടുക്കണം. ഇതുപോലത്തെ ഒരു ചാർജിങ് സോക്കറ്റ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇത് ഞാൻ പഴയ ഒരു ഇതിൻ്റെ മേലെ നിന്ന് അയച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല, നല്ല ക്ലിയർ സാധനമാണ്. സെയിം സാധനമാണ്. നമുക്ക് അത് ഊരിയെടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് അവിടെ വെച്ച് കൊടുക്കാം. ഈ സോക്കറ്റ് നമുക്കൊന്ന് അയച്ചെടുക്കാം. സ്ക്രൂ അയച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഷോൾഡറിംഗ് ആണ് ഉപയോഗിച്ചിട്ട് വയർ മാറ്റിയിട്ട് പുതിയത് അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. പഴയത് നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. ചാർജിങ് സോക്കറ്റ് നമ്മൾ മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റ് ചാർജിങ് സോക്കറ്റാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ബാറ്ററി ഒന്ന് മാറ്റണം. ബാറ്ററി ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പുതിയ ബാറ്ററി. അപ്പോൾ നമുക്ക് പുതിയ ബാറ്ററി ഒന്ന് കയറ്റി കൊടുക്കാം. ഈ വലിയ ബാറ്ററി ഇതിൻ്റെ കേസിൽ കൊള്ളൂല. അപ്പോൾ നമുക്ക് ആദ്യം അയച്ചെടുത്ത അതേ സെയിം ബാറ്ററി തന്നെ ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്തെ കച്ചറകളൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കാം. ഫുള്ള് വേസ്റ്റാണ്. ഇനി നമുക്ക് പുതിയ ബാറ്ററി സെറ്റ് ചെയ്യാം. ബാറ്ററി നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ വയറൊന്ന് നമുക്ക് ഷോൾഡർ ചെയ്ത് കൊടുക്കാം. നെഗറ്റീവും പോസിറ്റീവും മാറാത്ത രീതിയിൽ വയർ ഷോൾഡർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ വയർ നമ്മൾ ഷോൾഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പഴയതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ടെസ്റ്റ് അടിക്കാം. യാസിയ റെഡി അല്ലേ? നമ്മളെ കാറിന്റെ വർക്കെല്ലാം കഴിഞ്ഞു. കാറിലെ ഡ്രൈവർ കയറിയിട്ടുണ്ട്. എന്നാ ഓക്കെ. പോട്ടെ ഡ്രൈവറാ. യാസിമോനെ കാറെങ്ങണ്ട്? സൂപ്പറാ. നാടിയിലേക്കൊന്ന് ഇതിലിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ ആക്സിലേറ്ററിൻ്റെ സ്വിച്ച് ഒന്ന് ക്ലിയർ ചെയ്തിട്ട്
ഇതിലിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ ആക്സിലേറ്ററിൻ്റെ സ്വിച്ച് ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്, അതുപോലെ ഈ സ്വിച്ചും ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചാർജിങ്ങിൻ്റെ സോക്കറ്റ് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്, അതേപോലെ ബാറ്ററി നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ബാറ്ററിക്ക് ഒരു 300 രൂപ നമുക്ക് ചിലവ് വരും. അതുപോലെ ഈ ചാർജിങ് സോക്കറ്റും ഈ 2 സ്വിച്ചും മാറ്റേണ്ടി വന്നാലും മാക്സിമം പോയാൽ 100 രൂപ, ഒരു 400 രൂപയുള്ള നമുക്കിതിന് മുടക്കേണ്ടി വരുള്ളൂ. വളരെ കുറഞ്ഞൊരു പൈസ മുടക്കിയിട്ട് നമുക്ക് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ഒട്ടുമിക്ക ആളുകളും ചെയ്യൽ അത് മൂലക്കിടും, പിന്നെ അത് ശരിയാക്കൂല, അങ്ങനെ ഇരുന്നത് നശിച്ചു പോകും. കംപ്ലൈൻറ്റ് വന്നാൽ പെട്ടെന്ന് തന്നെ അത് ശരിയാക്കി എടുക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.